കൂർക്കം വലി മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു വലിയ രോഗമാണ് ശരിക്കും. അവനവൻ്റെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എത്രയാണെന്ന് അവനവൻ അറിയില്ല. അവനവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അതാണ് ഇതിൻ്റെ ഒരു പ്രയാസം. ഈ അസ്വസ്ഥത ഉണ്ടാക്കുന്ന, അസൗകര്യം ഉണ്ടാക്കുന്ന ആൾ അതിൽ നിന്നൊക്കെ മുക്തനായിട്ട് സ്വയം മുഗ്ധനായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക. അയാൾക്ക് ഇതിനെപ്പറ്റി യാതൊരു കുറ്റബോധവും ഇല്ല, അറിയുന്നില്ല അയാൾ. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നവും. മറ്റുള്ളവർക്ക് നമ്മൾ വലിയ അസൗകര്യം ഉണ്ടാക്കണം, എന്നാൽ അതിനെപ്പറ്റി ലെവലേഷൻ നമ്മൾ ബോധവാനല്ല. അതുകൊണ്ട് ഇത് ക്രൂരമായ ഒരു പ്രവർത്തനം കൂടിയാണ് അവനവനറിയാതെയാണെങ്കിലും നടക്കുന്നത്. ശാരീരികമായ ദോഷം വൈകല്യങ്ങൾ കൊണ്ടാണ് പലരും മദ്യപിക്കുന്നത്, അല്ല ഈ എന്താ പറയുക കൂർക്കം വലിക്കുന്നത്. പലരും ഇങ്ങനെ കിടത്തത്തിലൊക്കെയുള്ള ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയാൽ പരിഹരിക്കാവുന്നതാണ് പലരുടെയും കൂർക്കം വലി. കൂർക്കം വലി ഏറ്റവും ദുസ്സഹമായിരിക്കുന്നത് തീവണ്ടികളിലാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലതരക്കാരായിട്ടുള്ള ആളുകൾ, അവർക്കൊരു ബാധ്യതയില്ലാത്തതുകൊണ്ടായിരിക്കാം കൂർക്കം വലിക്കാൻ തുടങ്ങും. കിടന്ന് കൂർക്കം വലിക്കും. ഇങ്ങനെ കിടന്ന് കൂർക്കം വലിച്ച്, ഈ കൂർക്കം വലിയൊന്നും ഇല്ലാത്ത ആൾക്ക് ഇത് വലിയ പ്രശ്നമാണ്. ഉള്ള ആൾക്ക് ഉറക്കം വന്നിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇങ്ങനെ അപരനെക്കുറിച്ചുള്ള ഇത്ര അവഗണനയുള്ള ഒരു രോഗവും ഭൂമിയിലില്ല. ബാക്കിയുള്ളൊരു അതിൻ്റെ ദുഃഖം അനുഭവിച്ചാൽ മതി. ഏത് രോഗവും ആ രോഗിയാണ് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക. ഈ രോഗം അയാളല്ല അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക. ഇങ്ങനെ ഈ പങ്കാളി ഈ വിധത്തിൽ ഭവിഷ്യത്ത് അനുഭവിക്കണ ഒരു രോഗമില്ല വാസ്തവത്തിൽ. അതുകൊണ്ട് ഇതിന് ഒരു പ്രതീകാത്മകത വരെ ഉണ്ടെന്ന് പറയാം. എന്തുകൊണ്ട്? മറ്റുള്ളവരെ അസ്വസ്ഥരാക്കുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയണ ഒരാളാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമല്ലേ ഇത്. അതുണ്ട് ഇതിനകത്ത്. പക്ഷേ വലിയ രസമുള്ളത് പെൺകുട്ടികൾക്ക് കൂർക്കം വലി അത്യപൂർവമാണെന്നാണ്. നവവധു കൂർക്കം വലിച്ചതുകൊണ്ട് പ്രയാസത്തിൽപ്പെട്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഏതായാലും അതിനൊക്കെ ഒരു കാരണം ഈ അപരനെക്കുറിച്ച്, ഈ വരനായിട്ട് വരാവുന്ന, ഭർത്താവായിട്ട് വരാവുന്ന ആളെക്കുറിച്ചുള്ള ഒരു സങ്കല്പവും ഭയവും ചെറുപ്പം മുതൽ പരിശീലിക്കേണ്ട, അതിനെ അതിജീവിക്കാൻ അവർ. അതുകൊണ്ടായിരിക്കണം. ഏതായാലും കൂർക്കം വലി ഒരു മധ്യവയസ്സിലാണ് ആരംഭിക്കുക. കൂർക്കം വലി തടിച്ചു തുടങ്ങുമ്പോഴാണ് വർദ്ധിക്കുക. കൂർക്കം വലി ഈ വിധത്തിൽ അവഗണിച്ചാൽ ലോകത്തിനെ മുഴുവൻ അവഗണിക്കുന്ന ഒരു മനോഘടന കൂർക്കം വലിയിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കൂർക്കം വലി ഒരു വലിയ പ്രശ്നമാണ്. അപരനോട് യാതൊരു ആദരവും ഇല്ലാത്ത ഒരു പ്രവൃത്തിയാണ്. അവനവനതിൽ സന്തോഷിക്കണമില്ല, എന്നാൽ അവനവനെ അത് ബുദ്ധിമുട്ടിക്കുന്നു, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നുമുണ്ട്. അവനവൻ ഇങ്ങനെ ഒരു പരിഹാസപാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. കൂർക്കം വലി ഹൃദയാഘാതവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. കൂർക്കം വലി ഉള്ളവരിൽ പ്രത്യേകിച്ച് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. ഇപ്പോൾ ചിലർ കൂർക്കം വലിക്കുമ്പോൾ അവരിടയ്ക്ക് നിർത്തും, അതിനുശേഷം ഒന്ന് പിടഞ്ഞെഴുന്നേറ്റിട്ട് വീണ്ടും കൂർക്കം വലിക്കും. അത് കൂടെ താമസിക്കുന്നവർ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്ന സംഗതിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ രക്തസമ്മർദ്ദം വരാനുള്ള സാധ്യത, ഹൃദ്രോഗ സാധ്യത, പിന്നെ ഹൃദയത്തിൻ്റെ താളം തെറ്റിയിടിക്കുന്ന ഒരു സംഗതിയുണ്ട്, ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയും. ഇതിൻ്റെ ചാൻസ് വളരെ കൂടുതലാണ്. ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന താളം തെറ്റി ഇടിക്കുന്നതുകൊണ്ടുള്ള അപകടം എന്താണെന്ന് വെച്ചാൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷാഘാതം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്സിജൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. മറ്റൊന്ന്, ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനം ഉറക്കത്തിൻ്റെ ഡിസ്റ്റർബൻസാണ്. ഉറക്കം വല്ലാതെ തടസ്സപ്പെടുകയും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഉറക്കം ലഭിക്കാതെ വരികയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. അപ്പോൾ അത് കാരണം തന്നെ അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒട്ടും ഉന്മേഷം ഉണ്ടാവില്ല. ഉന്മേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഉറക്കമായിരിക്കില്ല ഉണ്ടാവുക. ഉന്മേഷക്കുറവുണ്ടാവും, അത് പകലുറക്കം തൂക്കുന്നതിന് കാരണമാവും. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ടുണ്ടാകുന്നുണ്ട്. അതിന് ഫിസിക്കലായിട്ടുള്ള കാരണങ്ങളുണ്ടാകും, സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങളാണ്. ഫിസിക്കലായിട്ടുള്ള കാരണങ്ങളാണെങ്കിൽ അത് ആ ലെവലിൽ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ട് എന്താണ്, ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെയ്സൽ ട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫിസിക്കലായിട്ടുള്ള എക്സാമ്പിൾ DNS, പോളിപ്പ്, അങ്ങനെയുള്ള മൂക്കിലൊക്കെ വരാവുന്ന പതോളജികളുണ്ട്. ത്രോട്ടിൽ വരാവുന്ന അഡിനോയിഡ്, ടോൺസിൽ, അങ്ങനെയുള്ള ഈ അപ്പർ റെസ്പിറേറ്ററി ആയിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പതോളജികളുണ്ട്, അത് മാറ്റുക എന്നുള്ളതാണ് ഫിസിക്കലായിട്ടുള്ളത്. പിന്നുള്ളത് സൈക്കോളജിക്കലായിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ ഭയങ്കര ചർച്ചയായിരുന്നു. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഡൈവേഴ്സിൻ്റെ മെയിൻ റീസൺ ഇതാണെന്നാണ് പറയുന്നത്. നമ്മൾ ഹോമിയോപ്പതിയിലെ
മറ്റേതൊരു അസുഖത്തിനും ട്രീറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇതും ഡീറ്റെയിൽ ആയിട്ട് കേസ് എടുത്തിട്ട് ആളിൻ്റെ ഇപ്പോൾ ഉള്ള കംപ്ലയിൻറ്റിൻ്റെ കൂടെ തന്നെ ആളിൻ്റെ ജീവിത സാഹചര്യം, ചുറ്റുപാട്, മനസ്സിലെ വിഷമങ്ങൾ, ആളിൻ്റെ സ്വഭാവം, ആഹാര രീതി, ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കും. ഇതെല്ലാം പഠിച്ചിട്ട് ഒരു വ്യക്തിക്കുള്ള ഒരു മരുന്ന്, ഏത് അസുഖത്തിനും നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് ട്രീറ്റ് ചെയ്ത പേഷ്യൻ്റ് നോട്ട് ദ ഡിസീസ് എലോൺ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. കുറുക്കമ്പലി ഒരു കംപ്ലയിൻറ്റ് അസുഖമായിട്ട് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ധാരാളം പേഷ്യൻ്റ് വരുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാ ആസ്പെക്റ്റും പഠിക്കും. അങ്ങനെ പഠിക്കുമ്പോൾ പേഷ്യൻ്റ് ഡോക്ടർ ഇതെല്ലാം ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയെല്ലാം പഠിച്ചിട്ട് ഒരു വ്യക്തിക്കുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ അത് മാറുന്നുണ്ട്. ഞാൻ തന്നെ കുറേ കേസുകൾ അങ്ങനെ ട്രീറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചില രോഗികളുണ്ട് അവർക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ സ്ട്രോക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരിലെ ഒരു കാരണമാണ് ഈ കൂർക്കമ്പലി. പിന്നെ ചില രോഗികളിൽ BP എത്ര ശ്രമിച്ചാലും കൺട്രോൾ ആവില്ല. അപ്പോൾ അങ്ങനെയുള്ള രോഗികളോട് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് കൂർക്കമ്പലി ഉണ്ടോ, ഇടയ്ക്ക് കൂർക്കമ്പലി നിർത്തുന്നുണ്ടോ, ഇടയ്ക്ക് ശ്വാസം നിന്നു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത്. രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളതിനേക്കാളും മറ്റ് പല രോഗങ്ങളും കാരണം ഇത് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോഴുള്ളൊരു നമ്മുടെ ജീവിത രീതികൾ, നമുക്ക് അമിതവണ്ണം അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന നമ്മുടെ വ്യായാമക്കുറവ്, അമിതമായിട്ടുള്ള ഭക്ഷണ രീതികൾ, ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും ഇതിൻ്റെ ഏറ്റവും വലിയ കാരണങ്ങളായിട്ട് നമുക്ക് പറയാം. കൂടാതെ കൂർക്കമ്പലിക്ക് വേറൊരു അപകടം കൂടി ഉണ്ട്. പ്രത്യേകിച്ച് രാത്രിയിലെ ഇവരുടെ കൂർക്കമ്പലി കാരണം ഇവരുടെ ഉറക്കം ശരിയാവില്ല. അതുകൊണ്ട് പകൽ സമയത്ത് ഇവർ ചെറുതായിട്ട് ഉറങ്ങിപ്പോകും, പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ റോഡിലുള്ള ആക്സിഡൻസ്, പ്രത്യേകിച്ച് ഹൈവേയിലുണ്ടാകുന്ന ഒരു വളവോ തിരിവോ അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് റോഡിലുണ്ടാകുന്ന ആക്സിഡൻസ് ഒരു ഏതാനും മൈക്രോ സെക്കൻഡ്സ് സമയത്തേക്ക് വ്യക്തി ഉറങ്ങിപ്പോകുന്നതുകൊണ്ടുണ്ടോ വരുന്ന ആക്സിഡൻസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൂർക്കമ്പലിയുടെ ഒരു അപകടമാണ് പകൽ സമയത്ത് വണ്ടി ഓടിച്ചാലുണ്ടാകുന്ന ആക്സിഡൻസ്. പല സമയത്തും അതിനൊരു കാരണമാണ്. അത് പലപ്പോഴും ഇത് കണ്ടുപിടിക്കപ്പെടാതെ പോകുന്ന ഒരു സംഗതിയാണ്. കുറഞ്ഞ ഏരിയകളിലെ കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന ഏരിയകളിലൊക്കെ വലിയൊരു പ്രശ്നം തന്നെയാണ്. ഗൾഫിൽ നിന്നൊക്കെ കുറേ പേഷ്യൻറ്റ് വന്നിട്ട് കൺസൾട്ട് ചെയ്യാൻ വരുന്നവർ പറയാൻ വലിയൊരു പ്രശ്നമാണ് ഡോക്ടർ, ഞങ്ങൾ കുറഞ്ഞ ഇതായിട്ട് താമസിക്കുന്നത്. അതുപോലെ തന്നെ ഈവൻ പട്ടാളക്കാർ വരാറുണ്ട്, എല്ലാ ഫീൽഡിലുള്ളവരും വരാറുണ്ട്. ഇത് വലിയൊരു മറ്റുള്ളവർക്കിതൊരു പ്രശ്നം തന്നെയാണ്. അതുപോലെ ചിലർക്കുണ്ടാകുന്നത് കൂർക്കമ്പലിയുടെ ഒരു ഭയങ്കരമായിട്ട് കൂർക്കം വലിച്ചൊരു അൾട്ടിമേറ്റ് എത്തിയിട്ടൊരു അപ്നിയ എന്ന് പറഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അനക്കം ഇല്ലാതെ പോകും. പലരും വന്ന് ലേഡീസൊക്കെ ഈ ഡോക്ടറെ ഞങ്ങൾ ഓർത്ത് പെട്ടെന്ന് സംഭവിച്ചു പോയെന്ന് പെട്ടെന്ന് ഇതൊരു വലിയൊരു പ്രശ്നം തന്നെ. നല്ല നമ്മൾ തന്നെ ട്രെയിനിലൊക്കെ കാണാറുണ്ട്, ആൾക്കാർ ഇങ്ങനെ കൂർക്കം വലിച്ച് പെട്ടെന്ന് ഒന്നും കാണും, സൈലൻ്റ് ആയി പോകും. അപ്പോൾ അതന്നെ ഒരു വലിയ പ്രശ്നമായിട്ട് ആൾക്കാർ വന്ന് പറയും. എന്തായാലും ഇത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്, മാറ്റാവുന്നതാണ്. ഹോമിയോപ്പതിയുടെ കാഴ്ചപ്പാട് അങ്ങനെ. ട്രെയിൻ യാത്രകളിൽ പലപ്പോഴും ഇത് വളരെ അരോചകമായിട്ട് കേൾക്കാറുണ്ട്. പ്രത്യേകിച്ചും അതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഈ കുടുംബ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ചും കൂടുതൽ ആൾക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കൂർക്കം വലികൾ പല ഫാമിലികളിലും പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ചും അതൊരു കുടുംബ ബന്ധങ്ങൾ തകരാറിലാവുന്ന രീതിയിലേക്ക് ഒരുപാട് പോകാറില്ല. എന്നാലും അത്തരത്തിലുള്ള കേസുകളൊക്കെ കണ്ടിട്ടുണ്ട്, പലരും പറയാറുണ്ട്. മറ്റൊരു സാമൂഹ്യ പ്രശ്നം എന്ന് പറയുന്നത് ഈ കൂർക്കം വലി കാരണം ഉറക്കം നഷ്ടപ്പെടുകയും അതിനുശേഷം പകലുണ്ടാകുന്ന ഈ ഉറക്കം തൂങ്ങൽ കൊണ്ട് റോഡ് അപകടങ്ങളിൽ ഉണ്ടാകുന്നൊരു കൂടുതൽ. റോഡ് അപകടങ്ങൾ ഏകദേശം ഇരട്ടിയാവുന്നുണ്ടെന്നാണ്. ഈ കൂർക്കം വലിക്കാർ കാരണം ഉണ്ടാകുന്ന റോഡ് അപകടങ്ങൾ മറ്റുള്ളവരുണ്ടാക്കുന്നതിനേക്കാൾ ഇരട്ടിയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. മദ്യപാനത്തിൻ്റെ കൂടെ വരുന്നൊരു സംഗതി, ശരീരത്തിനകത്ത് ഈ ഫ്ലൂയിഡ് റിട്ടൻഷൻ ഉണ്ടാവും. അതായത് ശരീരത്തിൽ വെള്ളം കൂടുതൽ കെട്ടി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് മിക്കവാറും ആൽക്കഹോൾ കഴിക്കുന്നതുകൊണ്ട് തന്നെയല്ല, ആൽക്കഹോളിൻ്റെ കൂടെ കഴിക്കുന്ന മറ്റ് വസ്തുക്കളുണ്ട്, അതിനകത്ത് ഉപ്പിൻ്റെയൊക്കെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരിൽ കൂർക്കം വലി പലപ്പോഴും ഈ കൂർക്കം വലി ഉള്ളവരുടെ ഡ്രിങ്ക്സ് ആൽക്കഹോൾ കഴിക്കുന്നവരുടെ അടുത്ത് നമ്മൾ പറയാറുണ്ട് ആൽക്കഹോൾ ഒരു 2 ആഴ്ചത്തേക്ക് ട്രയലായിട്ട് നിർത്തി നോക്കാൻ പറയാറുണ്ട്. ഒരു 95% പേഷ്യൻസും വന്ന് പറയുന്നത് അവരുടെ കൂർക്കം വലിക്ക് കാര്യമായ കുറവുണ്ടെന്ന്, ചില സമയത്ത് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ഈ മദ്യപിക്കുന്ന ആളുകൾ പലപ്പോഴും വളരെ ക്രമരഹിതമായ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും മിക്കവാറും. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും വളരെ ലേറ്റായിട്ട് ഇരിക്കുക, ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുക, ഇത്തരത്തിലുള്ള രീതികളൊക്കെ പലപ്പോഴും ഉണ്ടാവും. സാധാരണഗതിയിൽ ഭക്ഷണം നമ്മളെപ്പോഴും പറയാം, ഭക്ഷണം ഉറങ്ങുന്നതിന് മുൻപേ ഒരു 7 മണി 8 മണിയോടുകൂടി ഭക്ഷണം കഴിക്കണം, ഒരു 10 മണിക്ക് ഉറങ്ങണം എന്നൊക്കെയാണല്ലോ നമ്മൾ പറയാം. പക്ഷെ അവർ പലപ്പോഴും രാത്രി 11 മണി വരെയൊക്കെ മദ്യപിച്ചിരിക്കുകയും അതിനുശേഷം ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന രീതിയാണ് പലപ്പോഴും ഉള്ളത്. അത് കാരണമായിരിക്കാം പലപ്പോഴും ഈ മദ്യപാനികളിൽ ഈ ഒരു പ്രശ്നം. അതായത് ഒബേസിറ്റി തന്നെ വലിയൊരു റീസണാണ്. നമ്മൾ
ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ കാണാറുണ്ട്. നല്ല തടിയൊക്കെ ഉള്ള ആൾക്കാർ ട്രെയിനിൽ കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് കുറുക്കം വലിക്കുന്നത് കാണാം. അപ്പോൾ അത് എല്ലാ തടിയുള്ള ആൾക്കാരും വരണമെന്നില്ല, പക്ഷേങ്കിൽ അതൊരു റീസണായിട്ട് പറയുന്നുണ്ട്, ഒബേസിറ്റി എന്നുള്ള കാര്യങ്ങൾ തന്നെ. അതായത് പിന്നെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ, അതായത് അപ്പർ റെസ്പിറേറ്ററി ആയിട്ട് ബന്ധപ്പെട്ടുള്ള പതോളജികൾ ഇപ്പം മിക്കവാറും എല്ലാ ആൾക്കാർക്കും DNS, ഡിഫ്ലക്റ്റഡ് ഓർ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ഉണ്ട്, അതുപോലെ പ്രൊമിനൻറ്റ് നേസൽ ടർമിനേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അഡിനോയിഡ് ടോൺസിൽ അങ്ങനെയൊക്കെയുള്ളത്. കുറച്ചുകൂടെ കുട്ടികൾക്കാണ് കൂടുതലായിട്ടും കാണുന്നത് അഡിനോയിഡ് പ്രോബ്ലം. ടോൺസിൽ എല്ലാവർക്കും വരാം. അങ്ങനെയുള്ള പതോളജികൾ ഒരു വശത്തെ, അതിൻ്റെ കൂടെ തന്നെ ഞാൻ ട്രീറ്റ് ചെയ്ത് മാറ്റിയിട്ടുള്ള കേസുകളിലൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടിയ പതോളജികളൊന്നും ഇല്ലാത്ത കേസായിരിക്കും. എല്ലാം കൺസൾട്ട് ചെയ്ത് NT ഒക്കെ കൺസൾട്ട് ചെയ്തു, ഒരു കംപ്ലയിൻറ്റും ഇല്ല എന്ന് പറഞ്ഞ് പേഷ്യൻ്റ് വരികയാണ്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ എല്ലാ ആസ്പെക്റ്റും പഠിച്ചിട്ട് ഈവൻ കാര്യമായിട്ടുള്ളൊരു മാനസിക ടെൻഷനൊക്കെ ഉണ്ടായതിന് ശേഷം, എക്സാമ്പിൾ ബിസിനസ് ഫെയിലറാകാം, അങ്ങനെയൊക്കെ ഉണ്ടായതിന് ശേഷം മണി ലോസ് വന്നിട്ടുള്ളതാകാം, അങ്ങനെ വന്നതിന് ശേഷം തന്നെ ഇത് കൂടിയ കേസുകളുണ്ട്. അപ്പോൾ നമ്മളത് മരുന്ന് കൊടുത്ത് മാറ്റും. കൂർക്കം വലി കുറയ്ക്കാനുള്ള വേറൊരു രീതിയാണ് ഈ രാത്രി ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളത്. സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കുകയും രാത്രിയിൽ ഒന്നും കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് കൂർക്കം വലി കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. ഈ രാത്രി 11 മണിക്ക് ആഹാരം കിടന്നുറങ്ങുന്നവരിൽ കൂർക്കം വലി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് പ്രമേഹ സാധ്യത കൂടുതലാണ്, രക്തസമ്മർദ്ദത്തിനുള്ള സാധ്യത കൂടുതലാണ്, സ്ട്രോക്കിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ രാത്രി ഭക്ഷണം ഒഴിവാക്കി സന്ധ്യയ്ക്ക് ഭക്ഷണമാക്കി കഴിക്കുന്ന ഒരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ തന്നെ വളരെയധികം വ്യത്യാസം. അതായത് കൂർക്കം വലിയെ ട്രീറ്റ് ചെയ്താൽ ചിലപ്പോൾ മാറിയില്ലാതിരിക്കും. കൂർക്കം വലിയുള്ള പേഷ്യൻറ്റിനെ പേഴ്സണാലിറ്റിയെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ ആസ്പെക്റ്റും പഠിക്കണം, സൈക്കോളജിക്കലായിട്ടുള്ളതും എല്ലാം പഠിക്കും. പ്രത്യേകിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഹോമിയോപ്പതിയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് മാനസികാരോഗ്യമാണ് ശാരീരികാരോഗ്യം. മാനസികാരോഗ്യം ശരിയായാൽ ശാരീരികാരോഗ്യവും ശരിയാവും. കൂർക്കം വലി തീർച്ചയായിട്ടും ഒരു രോഗത്തിൻ്റെ കൂട്ടത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പരിഗണിക്കാറുള്ളത്. പ്രത്യേകിച്ചും നമ്മൾ ശ്വാസം വലിക്കുന്ന സമയത്തുണ്ടാകുന്ന ശബ്ദങ്ങൾ, നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും പുറത്തേക്ക് എടുക്കുമ്പോഴും ഉണ്ടാകുന്ന ശബ്ദങ്ങളാണ് കൂർക്കം വലിക്ക് കാരണമാകുന്നത്. അത് ശരിക്കും സംഭവിക്കുന്നത് നമ്മൾ ഉറക്കത്തിൻ്റെ സമയത്ത് നമ്മൾ കിടക്കുന്ന രീതി, നമ്മൾ മലർന്ന് കിടക്കുമ്പോഴും അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മളെ ഞരമ്പുകൾക്കും മസിലുകൾക്കൊക്കെ ഉണ്ടാകുന്നൊരു തളർച്ച ഉണ്ടാവും. ഇത് കാരണം മസിലിൻ്റെയൊക്കെ ഒരു ടോൺ കുറയുന്നതും കാരണമൊക്കെ തന്നെയാണ് ഈ ശബ്ദം ഉണ്ടാകുന്നത് പലപ്പോഴും. അപ്പോൾ ഈ ശബ്ദം ഉണ്ടാവുന്നത് തന്നെയാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഇത് രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുന്ന രീതിയിലേക്ക് നമ്മൾ ശ്വാസം, ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് അല്ലെങ്കിൽ ശുദ്ധരക്തം എന്ന് പറയുന്നത് എത്തുന്നത് കുറയുന്നത്, അല്ലെങ്കിൽ ശ്വാസത്തിലേക്ക് നമ്മൾ ഓക്സിജൻ എത്താത്തത് കൊണ്ട് തന്നെ ഓക്സിജൻ്റെ അളവ് കുറയുന്നതിനും അല്ലെങ്കിൽ ഓക്സിജൻ്റെ അളവ് ഒരുപക്ഷെ തീർത്തും ഇല്ലാതാവുന്ന ഒരു ലെവലിലേക്കൊക്കെ പലപ്പോഴും പോകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ട് രോഗി ഞെട്ടി എഴുന്നേക്കുന്ന സമയത്ത് എല്ലാം തിരിച്ച് പഴയതുപോലെയാവും. വീണ്ടും ഉറക്കത്തിലേക്ക് പോകുമ്പോൾ അത് ഒരു സൈക്കിളായിട്ട് അങ്ങനെ വരുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാവാറുള്ളത്. എല്ലാം മരുന്നുകൊണ്ടെന്നുള്ളതിൽ നിന്ന് ഉപരിയായിട്ട് മരുന്നിനോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങൾ, അതായത് കൗൺസിലിങ്, അത് സൈക്കോതെറപ്പി, സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നു, പിന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നോക്കാറുണ്ട്. അങ്ങനെ എല്ലാം കാര്യങ്ങളും കൂടെ എടുത്താണ്. ഇപ്പോൾ യൂറോപ്പിൽ നമ്മൾ ഇവിടെ നിന്നൊക്കെ നമുക്കറിയാമല്ലോ, ഇവിടെ നിന്നൊക്കെ നമ്മൾ ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ അമേരിക്കയിലും മയോ ക്ലിനിക്കിലൊക്കെ ട്രീറ്റ്മെൻറ്റ് പോകുന്നതിന് നമ്മളായിരിക്കും അവിടെ പോയി മരുന്ന് കഴിക്കും മാത്രമല്ല, കാരണം ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചറിയാം. മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൂടി ഉണ്ട് അവിടെ. ഒരു ഇൻറ്റഗ്രേറ്റഡ് അപ്രോച്ച് യൂറോപ്യൻ കൺട്രീസ് കൂടുതലായിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ അത് കുറവ്, അത്രയും കൊണ്ട് ആയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഒരു ആളിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്നിനോടൊപ്പം എന്തെല്ലാം ഓക്സിലറി കാര്യങ്ങളിലൂടെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പിന്നെ നല്ലതാണ്. ഇങ്ങനെയുള്ള കേസിലും അതൊക്കെ ഗുണം ചെയ്യുന്നുണ്ട്. അതിൽ പ്രതിരോധിക്കാനുള്ള മാർഗ്ഗങ്ങളെ പറ്റി പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒന്ന് ചിട്ടകൾ തന്നെയാണ്. നമുക്ക് നല്ല രീതിയിലുള്ള ആഹാരക്രമങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്കൊരു സന്ധ്യയോടുകൂടി ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു പഴയ രീതി, നമ്മുടെ പഴയ രീതി തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അത് പലപ്പോഴും ഈ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഹൃദയ പ്രശ്നങ്ങൾക്കൊക്കെ എപ്പോഴും നല്ലതാണ്. ഭക്ഷണം കഴിച്ച് ഒരു 2-3 മണിക്കൂറിന് ശേഷം മാത്രം ഉറങ്ങുക എന്നുള്ളൊരു രീതി കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. ചിട്ടയായിട്ടുള്ള അളവിലുള്ള വ്യായാമം അത് എപ്പോഴും ഇതിന് ഗുണം ചെയ്യുന്നതാണ്. മറ്റൊന്ന്, ഈ തൈര് പോലുള്ള ഭക്ഷണങ്ങൾ പലപ്പോഴും കഫത്തിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ ഒരു ആയുർവേദത്തിൻ്റെ രീതിയിൽ പറയുമ്പം കഫത്തിനെ കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൂട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കഫം കുറയ്ക്കാവുന്ന രീതിയിലുള്ള ചികിത്സകളാണ് നമ്മൾ പലപ്പോഴും അതിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള തൈര് പൊതുവേ അതിലൊരു വില്ലനായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് രാത്രി സമയങ്ങളിൽ തൈര് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. അപ്പോൾ അത് ഇതിൽ നമുക്ക് ഫോളോ ചെയ്യാവുന്നൊരു കാര്യമാണ്.